ഇത് കുഴലപ്പം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചക്കക്കുരുവാണ്. രണ്ടാമതായിട്ട് അരിപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചുവന്ന ഉള്ളി, മൂന്നാല് വെളുത്തുള്ളി, ജീരകം ഇതൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ജീരകവും എള്ളും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളത്തിലാണ് അരിപ്പൊടി കുഴച്ചിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പാത്രം ചക്കക്കുരു ഇതിന് എടുത്തിട്ടുണ്ട്. ചക്കക്കുരു കരിന്തണ്ട് കളഞ്ഞ് ചുവന്ന തൊലിയും കളഞ്ഞ് രണ്ടായിട്ട് കീറി കുക്കറിൽ കുറച്ച് വെള്ളത്തിൽ പുഴുകി പുഴുകിയ ചക്കക്കുരു പിന്നീട് മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തു. ഇത് ഉപയോഗിച്ചാണ് ഞാൻ കൊല്ലപ്പോ പിന്നെ ഫ്ലാറ്റ് അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മുളക് പൊടി ചേർത്ത വേറെ ഒരു ഹോട്ട് ഫ്ലാറ്റ് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. പുഴുങ്ങിയ ചക്കക്കുരു ചൂടാകാൻ വെച്ചു. ചൂടാക്കി പൊടിച്ചെടുക്കാം. മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, അതിൻ്റെ പകുതി ജീരകം, പിന്നെ കല്ല് അരച്ചെടുക്കാം. ചതച്ച് ഒതുക്കിയെടുക്കാം. വെളുത്തുള്ളി, മിക്സിയില് വെള്ളം അരക്കാം. മിക്സിയിൽ ഇട്ടാൽ കുറച്ച് വെള്ളമുണ്ട്. നന്നായിട്ടായ ഇലകൊണ്ട് ഞാൻ കല്ലിലിട്ട് ചതച്ചു തന്നു. ഉള്ളി, വെളുത്തുള്ളി, ജീരകം ഇത് ഒന്നായിട്ട് ചതച്ചുണ്ട്.
Thank you.
ചേർത്തിട്ടേ ഉപ്പിട്ട് വെച്ചു, എണ്ണ ഒഴിച്ചു, ചൂടായി. ഇനി കുഴൽ തുറക്കിടാം. കുഴലപ്പം ഉണ്ടാക്കാം. Thank you.
ചീപ്പപ്പെടും. എരിവുള്ള ഉപ്പുണ്ടാക്കും. Thank you.
ഞാൻ രണ്ടു തവണ ചക്കക്കുരുണ്ട് മുറുക്കും ഉണ്ടാക്കി, പിന്നെ കുഴലപ്പം ഉണ്ടാക്കി. അപ്പോഴൊക്കെ ഇത് കൂടുതൽ എണ്ണ കുടിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ക്രിസ്പി ആയിട്ടിരിക്കും. അടുത്ത ദിവസത്തേക്ക് അത് തണുത്ത് പോകും. ഇങ്ങനെ തണുത്ത് പോകുന്ന കുഴലപ്പം അല്ലെങ്കിൽ മുറുക്ക് ഒരു ഫ്രൈ പാനിലിട്ട് വെറുതെ ഒന്ന് ചൂടാക്കിയാൽ അത് ഡ്രൈ ആയിട്ട് വരും, ക്രിസ്പി ആയിട്ട് വരും. Thank you for watching my video.